ടോട്ടൽ അമൗണ്ട് 50,000 ആൻഡ് ചേഞ്ച് ഉണ്ടാവും. നിങ്ങളൊന്ന് അക്കൗണ്ട് ചെക്ക് ചെയ്തേ. ചെക്കാണോ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണോ? വൺ സെക്കൻഡ് സർ. എംപ്ലോയി ഐ ഡി 7836. ഓക്കെ സർ. മാഡം, നിങ്ങൾ ബോസിനോട് സംസാരിച്ച ബെറ്റർ ആയിരുന്നു. നിങ്ങളുടെ അക്കൗണ്ട് റെസ്ട്രിക്ട് ചെയ്തിരിക്കുക. ഫൈനൽ സെറ്റിൽമെന്റ് റെസ്ട്രിക്ട് ചെയ്യണോ? എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ മാനേജർ ചതിയായി പോയി കേട്ടോ. അയാളെ ഞാൻ വെറുതെ വിടില്ല. വാട്ട്? എടി, ഇതെന്താ നിന്റെ തന്തയുടെ ഓഫീസാണെന്ന് കരുതിയോ? എന്താടി? സോറി സർ. ഏയ്, നിന്റെ സോറിങ് ഒപ്പൊന്നും എനിക്ക് കേക്കണ്ട. ഒന്ന് ഇറങ്ങി പൊടി അവിടുന്ന്. കുമാർ സർ. എന്താ? എന്താന്ന് പറ? ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ എന്തുമാത്രം ജോലി ചെയ്തിട്ടുണ്ടെന്ന് അറിയാലോ. ഈ ഒരു പ്രാവശ്യം എന്നെ എക്സ്ക്യൂസ് ചെയ്തൂടെ സർ. പ്ലീസ് സർ, ഈ ജോലി ഇല്ലെങ്കിൽ വളരെ പാടാ സർ. ഒന്ന് മനസ്സിലാക്കൂ സർ. ബാനു, ഷീസ് മോണിക്ക. മോണിക്ക, ഷീസ് ബാനു. ഹായ്. അന്ന് നീ പോയ ഉടനെ നിന്റെ പണി ഞാൻ ഇവക്ക് കൊടുത്തു. എന്താ ഒരു ഹെൽപ്പിംഗ് എന്നറിയോ? അന്ന് നീ എന്നോട് സംസാരിക്കുമ്പോ തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് ആലോചിച്ച് സംസാരിക്കണമായിരുന്നു. വലിയ സീതജമഞ്ഞല്ലേ, എല്ലാം ഞാൻ മറന്നു നീ കരുതിയോ? ഈ മാളിലുള്ള എല്ലാവരോടും നിന്നെ കുറിച്ച് മൊത്തം ഞാൻ പറഞ്ഞടി. ഇവിടെ നല്ല നിനക്ക് ഈ സിറ്റിയിൽ എവിടെ ജോലി കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. ആ, ഒരു ഹെൽപ്പ് ചോദിച്ചപ്പോ നിനക്ക്. ഇപ്പൊ ഞാൻ നിനക്ക് ചെയ്തു തരാടി ഒരുപാട് ഹെൽപ്പ്. ഇന്നാ നിന്റെ സർട്ടിഫിക്കറ്റ്. അന്നേ നിന്റെ മുഖത്തെടുത്ത് എറിയായിരുന്നു. എടുക്കടി, എടുത്തോണ്ട് പോടി. ഇനി എന്റെ കണ്ണിന് മുമ്പ് കണ്ടുപോരുത്. ഇനി നിനക്ക് ഇവിടുന്ന് ഒരു ചില്ലി കാശ് പോലും കിട്ടില്ല. ഇറങ്ങിപ്പോ. ഗെറ്റ് ലോസ്റ്റ്. ഈ ട്രക്കിൽ അടുത്ത് വരുന്ന ലോഡ് ബോക്സിൽ ഗോൾഡ് ബിസ്ക്കറ്റ് വരാൻ പോകുന്നുണ്ട്. അത് ഞാൻ അടിച്ചു മാറ്റും. ആ ഗോൾഡ് നിനക്ക്, ഈ ഗോൾഡൻ പാവ എനിക്ക്. The jackpot is 4 bricks of gold. 500 special gold coins ഉണ്ട്. ഇപ്പൊ തന്നെ നിന്റെ പേരിൽ എഫ്ഐആർ റെക്കോർഡായിരിക്കുക. ഇനി ഇതുപോലെ എന്തെങ്കിലും തെറ്റിയതെന്ന് അറിഞ്ഞാ. ബാനു, നിന്റെ ജോലി പോയെന്നറിഞ്ഞു. സോറി. ബാനു, അതന്നെ നിന്റെ ജോബ്. വിഷ്ണു, അവിടെ എന്തിനായിരിക്കുന്ന? ഇവിടെ ഇരുന്നൂടെ. എന്നെ കളിയാക്കണോ? വാന്നേ. എന്താ? മൊത്തം 4 ഗോൾഡ് ബ്രിക്സാ. 500 സ്പെഷ്യൽ ഗോൾഡ് കോയിൻസ് ഉണ്ട്. വേസ്റ്റ് റൂൾസ്. എംപ്ലോയീസിന് ഒരു ഓഫറും ഇല്ല. ആ റൂൾസ് ഒക്കെ എവിടെങ്കിലും കളയാണെങ്കിൽ മൊത്തത്തിൽ നമുക്ക് അങ്ങ് അടിച്ചു മാറ്റിയാലോ. കറക്റ്റ്, മൊത്തം അടിച്ചു മാറ്റിയാലോ. ഇനി ഒരാഴ്ചക്കകം ബാംഗ്ലൂർ ടു കോയമ്പത്തൂർ ഹൈവേയിൽ ട്രക്ക് നമ്പർ KA01 AA6789 വരും. അതിൽ 4 ഗോൾഡ് ബ്രിക്സ്, 500 ഗോൾഡ് കോയിൻസ്. നമുക്കത് അടിച്ചു മാറ്റാം. വിഷ്ണു, ഈ ഗോൾഡ് ബിസിനസ്സിൽ നിന്റെ ഷെയർ 25%. ബിസിനസ്സോ?
ഇത് വല്ലവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഗോൾഡാ മോളെ, മോഷണം എന്ന് പറയും. ശരി, എന്നെ തേട്ടി എടുത്തോ. എന്നെ കണ്ട നിനക്ക് എന്താ തോന്നുന്നത്? നിനക്ക് 35, എനിക്ക് 65. 40-60, ഇതാണ് ഫൈനൽ. പൊന്നെ, എനിക്ക് നിന്റെ 1% വേണ്ട വിട്ടേക്ക്. ചെയ്യാൻ പറ്റോ പറ്റില്ലേ? വിഷ്ണു, ഒരു നിമിഷം ഇങ്ങോട്ട് വന്നേ. എവിടേക്കാ? ബാനു, എന്താ കാര്യം? ഒന്ന് പറ. വിഷ്ണു, ദിസ് ഇസ് ടു മച്ച്. നീ എന്നെ ചീറ്റ് ചെയ്തു. ഞാൻ നിന്നോട് എത്ര വലിയ സീക്രട്ടാ പറഞ്ഞ? സീക്രട്ട്? ചീറ്റ്? എന്താ? ഞാൻ നിന്നോട് ഗോൾഡ് റോബിംഗ് പ്ലാൻ പറഞ്ഞില്ലേ, എല്ലാം പറഞ്ഞില്ലേ? നീ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരു മണ്ടി പോലെ സമ്മതിച്ചിട്ട് പോയി. നിന്നെ എങ്ങനെയാ വിശ്വസിക്കുന്നത്? വിശ്വസിക്കണ്ട. നീ ആ മാനേജർ കുമാറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കില്ല എന്ന് എന്താ ഗ്യാരണ്ടി? അല്ലെങ്കിൽ നീ തന്നെ അത് അടിച്ചു മാറ്റിയല്ലോ. ഗ്യാരണ്ടി ഇല്ല, വാറന്റി ഇല്ല. ഞാൻ അടിച്ചു മാറ്റുന്ന ആളുമല്ല. നീ ഒന്ന് പോവാൻ നോക്കുന്നുണ്ടോ പിന്നെ? ഞാൻ വിശ്വസിക്കില്ല. ബാനു, സത്യം പറ. ഈ റോബറി പ്ലാൻ ഒരു ജോക്കാണോ അതോ സീരിയസ് ആണോ? നിനക്ക് തോന്നിയല്ലേ. ശരിയാണ്, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞ. ഓഹോ, അപ്പോഴ ട്രക്ക് നമ്പറോ? വായി തോന്നു വിളിച്ചു പറഞ്ഞതാ, വിശ്വസിക്കല്ലേ, ചുമ്മാ പറഞ്ഞതാ. പാവം പൂച്ച പോലെ ഇരുന്നിട്ട് മനുഷ്യനെ പറ്റിക്കാൻ നോക്കാണ് അല്ലേടി? വിഷ്ണു, കൊല്ലും കേട്ടോ. അപ്പൊ നീ പറഞ്ഞതെല്ലാം ജോക്ക് തന്നെയാണല്ലേ? അതെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. ആക്ച്വലി എനിക്കൊരു സീക്രട്ട് അറിയാം. വിഷ്ണുന്ന് എനിക്കൊരാളറിയാം. അയാളുടെ പേര് പോലീസ് റെക്കോർഡിലുണ്ട്. ഇപ്പൊ പറയ, നീ പറഞ്ഞത് ജോക്കാണോ അതോ സീരിയസ് ആണോ? നീ എന്തിനാ അറിയുന്നേ? റോബറി നീ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല. എനിക്ക് റോബറി ചെയ്തേ പറ്റൂ. എന്നെ ഹെൽപ്പ് ചെയ്യുന്നതും ചെയ്യാത്തതും നിന്റെ ചോയ്സ്. ശരി, ചെയ്യാം. എന്നാ നീ എനിക്കൊരു കാര്യം ചെയ്യണം. ഇവനു ഹെൽപ്പ് ചെയ്യാൻ പറയോ? നീ എന്നോടൊപ്പം ഡിന്നറിന് വരണം. ഡിന്നറായിരുന്നു? ഞാൻ വരില്ല. വേണമെങ്കിൽ കോഫി കുടിക്കാൻ പോവാ. ഭാനുമതി പങ്കജം, നീ ഒരു ടൈപ്പാ. വിഷ്ണു, നിന്റെ ഫുൾ നെയിം എന്താ? എസ് കെ പൊറ്റക്കാട്. കൂൾ, ജസ്റ്റ് വിഷ്ണു. ജസ്റ്റ് വിഷ്ണു, നീ ഒരു ടൈപ്പ് തന്നെയാ. കാസി, കാസി, വെള്ളിച്ചം വരുന്നത് കണ്ടോ? ഒരു ഹായ് പറഞ്ഞു. കാണാൻ തന്റെ അച്ഛനെ പോലെ ഇരിക്കുന്ന വലിയച്ഛനോട് സംസാരിക്കണമെന്ന് കുഞ്ഞുന്നാൾ പോലെ ശ്രുതിക്ക് വലിയൊരു ആഗ്രഹം. പക്ഷേ രാമന്റെ മനസ്സ് പാറ പോലെയാ. അവൻ ഒരിക്കലും മാറില്ല. സഹോദരനോട് സംസാരിച്ചിട്ട് തന്നെ വർഷങ്ങളായി. മൂർത്തിയായിട്ട് നീ കൊടുക്കാനുള്ളതേ 280,000 രൂപയാ.
അത് കൊടുക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. നിന്നെ പോലുള്ളവന്മാരെ തല്ലി തല്ലി എനിക്ക് മതിയായടാ. എന്താടാ നാവിറങ്ങി പോയോ? എപ്പ തരുമെന്ന് പറയടാ. ഞാൻ പണം തന്നേക്കാം, എത്രയും പെട്ടെന്ന് മൊത്തമായിട്ട് തന്നേക്കാം. എങ്ങനെ? ലക്ഷ്മണന്റെ പോരു വഴി നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരാം. അതിനെ കാശാക്കി മാറ്റിക്കോ. വാങ്ങാൻ എന്തായാലും കൗണ്ടർ റെഡി ആണല്ലോ. അണ്ണം പറയുന്ന സ്ഥലത്ത് ഞാൻ കൊടുത്തേക്കാം. അവൻ ഇവൻ ആര് ആര് ആരാണെങ്കിലും ശരി, എല്ലാരും ഹീറോ ആവണമെങ്കിൽ ബോഡിയാണ് ഇമ്പോർട്ടൻ്റ്. സിനിമയെ ജയിക്കണമെങ്കിൽ പേഴ്സണാലിറ്റി മാത്രം ഇരുന്നാൽ പോരാ, അല്പം ഭാഗ്യവും വേണം. മലയാള സിനിമ എന്നെ തീർച്ചയായും അംഗീകരിക്കും. ബോഡി ലാംഗ്വേജിനെക്കാളും ഡയലോഗാണ് ഇമ്പോർട്ടൻ്റ്. അവൻ ഹീറോ ഓർഡർ സാർ. ചോക്ലേറ്റ് കേക്ക്, രണ്ട് കോഫി, ഒരു ചോക്ലേറ്റ് കേക്ക്. ഓക്കേ സാർ. അപ്പൊ നിനക്കോ? നമ്മളെ രണ്ട് പാർട്ട്നേഴ്സ് അല്ലേ, ഷെയർ അടിക്കാലോ. ശരി എന്നാ. ഏ വൺ സെക്കൻഡ്. അല്ല, ദേശത്തിൽ നീ സുന്ദരി തന്നെയാ. നീ എന്താ ചോദിക്കാൻ പോകുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. എന്താന്ന് പറഞ്ഞു? ആ പോലീസ് ഞാനും തമ്മിലുള്ള ലിങ്ക് അല്ലേ? പെർഫെക്റ്റ് ഗസ് വിഷ്ണു. ഇതിനു മുമ്പ് ഞാൻ ഒരിക്കൽ മോഷ്ടിച്ചിട്ടുണ്ട്. മോഷ്ടിച്ചിട്ടുണ്ടോ? എന്താണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ് മോഷ്ടിച്ച? ഇവിടെ തന്നെ. ഇവിടെയോ? അവര് നിന്നെ കണ്ടുപിടിച്ചാലോ? അന്ന് ഞാൻ മാസ്ക് ഇട്ടിരുന്നു. വിചാരിച്ച പോലെ ഒന്നുമല്ല, പ്രൊഫഷണൽ കള്ളനല്ലേ. നമ്മുടെ റോബറിക്ക് നീയാണ് കറക്റ്റ്. നിനക്ക് മോഷണം വെച്ചാൽ വലിയ ഈസി എന്നാണ് വിചാരം. ഇത് നോക്ക്, ഒരിക്കൽ പിടിക്കപ്പെട്ട പിന്നെ നിന്റെ ലൈഫ് തന്നെ പോക്കാമോളെ. ഇതാ ഇതുപോലെ. ചെറുപ്പത്തിൽ ഞാൻ വാശി കാട്ടിയപ്പോ അമ്മ പൊള്ളിച്ചതാ. എന്നാ എനിക്ക് ഒന്നിനും പേടിയില്ല, നമ്മൾ റോബ് ചെയ്യുമ്പോ ഞാൻ കൂടെ ഉണ്ടാവും. അതിന്റെ ഒരാവശ്യമില്ല, ഞാൻ ചെയ്യുന്നതല്ല ഒറ്റയ്ക്ക് ചെയ്യാറുള്ളൂ. ബട്ട് ഞാൻ കാറിൽ വെയിറ്റ് ചെയ്യും. അതിന്റെ ഒരാവശ്യമില്ല. ശരി, എന്തെങ്കിലും ചെയ്. മോഷണം എങ്ങനെ ഉണ്ടാവുന്ന ഒരു ട്രയൽ നോക്കുന്നു നീ. ഇവിടെ തന്നെ ഒരു സാമ്പിൾ കാണിക്കാം. എന്താ? ഈ ഹോട്ടലിൽ നിന്ന് നമ്മൾ ബില്ല് കൊടുക്കാതെ എസ്കേപ്പ് ആവും. ബില്ല് കൊടുക്കാതെയോ? അവര് നമ്മളെ കണ്ടുപിടിച്ചാ എന്താവും അറിയോ? മാനക്കേടായി പോ. അപ്പൊ അറിയാം. ശരി, ഞാൻ റെഡി. റെഡി അല്ലേ? റെഡി. വിഷ്ണു, എന്താ? ഫസ്റ്റ് ടൈം അല്ലേ, ഒരു നിമിഷം നിൽക്ക. ഇപ്പൊ റെഡിയാണ്? ഓക്കേ. വിഷ്ണു, എന്താ അപ്പോഴേക്കോ? റെഡിയാണോ? ആ വിട്ടോ. എക്സ്ക്യൂസ് മീ സാർ. തിരിഞ്ഞു നോക്കരുത്. സാർ, സാർ നോക്കണ്ട, നീ നടക്ക. മാഡം, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, പോ, ഒന്ന് പെട്ടെന്ന് വരാം. കേറ വിഷ്ണു. എന്റെ അമ്മോ, ഞാൻ തുറക്കാൻ നിൽക്കേ. കേറ കേറ. ടെൻഷൻ അടിക്കണ്ട, ഇത്രയും ദൂരം ഒന്നും ആരും വരില്ല. ബാനു, ബാനു. ചിരിക്കുന്നുണ്ടോ?
സാർ, സാറിന്റെ ബാലൻസ് 330 സാർ വാങ്ങിച്ചില്ല, മറന്നു. ഇതാ സാർ, ബൈ സാർ. താങ്ക്സ്. Ha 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 ha